Hello everyone, in this video I'm going to talk about negotiable instruments. Negotiable instruments are governed by the Negotiable Instruments Act 1881. This Negotiable Instruments Act was actually passed in 1881, but this act came into force only on 1st March 1882. Okay, and section 13 of Negotiable Instruments Act 1881 defines a negotiable instrument as a promissory note, bill of exchange or check payable either to order or to bearer. Or promissory note or bill of exchange or a check on a negotiable instrument as a negotiable instrument exactly parayunnu adu aarkana pay cheynathu aa instrumental parayna person or to either to order or to bearer aarana kondu varunathu aa person aayirikkum adu nammal kodukka. So, section 13, it is clearly mentioned that a negotiable instrument is a promissory note, a bill of exchange or a check payable either to order or bearer. Or negotiable instrument in a negotiable instrument in the pattern identified and rent conditions are known. The first condition is negotiability. Negotiability means transferability. It should be easily or it should be freely transferable from one person to another. One person is the other person like it. If the instruments are negotiable instruments. And the second condition is it should have a monetary value. I know the monetary value. All the other transfer is the other monetary value negotiable instrument. So these are the basic two characteristics needed to make an instrument as a negotiable instrument. The first one, it should be negotiable. Second one is, it should have a monetary value. So, what are the characteristics of negotiable instruments? First one is negotiability. I have already told you that negotiability means transferability. Means negotiable instruments can be able to transfer from one person to another by mere delivery or by order. Engane vanillo avan. One of the classification of negotiable instrument is that bearer instrument and order instrument. Bearer instrument means which can be transferred by mere delivery. Order instruments, it can be transferred by endorsement and delivery. So what is endorsement? Endorsement and delivery. Endorsement in the paranyal. Or a holder, or a maker, a negotiable instrument in the foragi, sign chain of another. Sign chain that the man transfer chain of another. I'm going to endorse the turn transfer chain of the angle. Those instruments are order instruments. Okay, so the first classification in the parameter the order and bear instruments are. So order instruments are equate, are they bear instruments are equate, negotiable arikana. It can be freely transferable from one person to another. That is the foremost characteristic, one of the most important characteristics of negotiable instruments. Second one, transferee gets an absolute and good title. Who is the transferee? There are two parties involved in negotiable instruments. First party is transferor, second one is transferee. Transferor is the person who makes the negotiable instrument. Arano is the tayar akunada. A person and a transferor. Arkana pay chedolam and arkana payment to kodukunada. A person and a payee alangil transferee in the variable. So, in case of negotiable instrument, when it is transferred from the transferor to the transferee gets an absolute and good title and a complete ownership of in arkana transferee can. So, ee parayna instrument enganum adu defective aanengil koodi adinte good title thanneyana transfer cheyyapadunnathu ennulladu koodi or assumption aanu. Then another one is recovery. Recovery means the holder in due course can sue on the instrument his own name. Who is holder in due course? ഈ ട്രാൻസ്ഫർ ഈ പറയുന്ന നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ട്രാൻസ്ഫർ ചെയ്ത് പോകുമെന്ന് പറഞ്ഞു അല്ലേ അപ്പോൾ ഒരാളിൽ നിന്ന് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് അടുത്ത ആളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് പോകുമ്പോൾ ആരാണോ ഹോൾഡർ ആ ഹോൾഡർ അല്ലെങ്കിൽ അതിൻ്റെ പൊസിഷൻ ആർക്കാണ് അതിൻ്റെ ടൈറ്റിൽ ആർക്കാണ് അതിൻ്റെ ഓണർഷിപ്പ് ആരുടെ കയ്യിലാണ് ആ പേഴ്സണെ നമ്മൾ ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ് എന്ന് പറയും ഓക്കെ സോ ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ് ക്യാൻ സ്യൂ ഓൺ ദ ഇൻസ്ട്രുമെന്റ് ഹിസ് ഓൺ നെയിം ആ പേഴ്സണ് ഇത് എൻകാഷ് ചെയ്യാൻ പറ്റാത്ത ഒരു സന്ദർഭമായി പോയി ഡിസോണർ ആയി പോയി
എൻകാഷ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ ലീഗലായിട്ട് മൂവ് ചെയ്യണമല്ലോ. അങ്ങനെ ലീഗലായി മൂവ് ചെയ്യുന്നതിന് മുന്നേ ആരാണോ ഈ പേഴ്സണെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത് ആ പേഴ്സൺ നോട്ടീസ് ഒന്നും അയക്കണ്ട. ഹി ക്യാൻ എന്ത് ചെയ്യാം, ക്യൂ ചെയ്യാം. ഹി ഹാസ് ദ റൈറ്റ് ടു ക്യൂ എന്നുള്ളതാണ്. സോ ദ ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ് ക്യാൻ ക്യൂ ഓൺ ദ ഇൻസ്ട്രുമെന്റ് ഇൻ ഹിസ് ഓൺ നെയിം. അയാളുടെ പേരിൽ തന്നെ അയക്ക് എന്ത് ചെയ്യാം, അത് കേസ് കൊടുത്ത് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. Then there are certain presumptions, there are certain assumptions in this negotiable instrument. First one is consideration. ഈ negotiable instrument ഞാൻ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു ഇറ്റ് ഷുഡ് ഹാവ് എ മോണിറ്ററി വാല്യൂ. ഒരു കൺസിഡറേഷൻ വേണ്ടി തന്നെയാണ് മെയിൻ ആയിട്ട് ഇത് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അല്ലാതെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ കൺസിഡറേഷൻ എന്നുള്ളത് ഇറ്റ് ഈസ് ട്രാൻസ്ഫേർഡ് ഫോർ എ കൺസിഡറേഷൻ എന്നുള്ളതാണ്. ഇറ്റ് ഈസ് അസ്യൂംഡ് ദാറ്റ് എന്താണ് ഈ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ട്രാൻസ്ഫർ ചെയ്യുന്നത് ഒരു കൺസിഡറേഷന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്, ഡ്രോ ചെയ്തിരിക്കുന്നത്, ഇത് എൻഡോൺ ചെയ്തിരിക്കുന്നത്, ഇത് ട്രാൻസ്ഫർ ചെയ്യുന്നത് ഒരു കൺസിഡറേഷന് വേണ്ടിയിട്ടുള്ള ആണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാന അസംഷൻ എന്ന് പറയുന്നത്. സെക്കൻഡ് വൺ ഇസ് ഡേറ്റ്. നമ്മളൊരു ബിൽ ഓഫ് എക്സ്ചേഞ്ചോ പ്രോമിസറി നോട്ടോ ചെക്കോ ഒക്കെ ആണെങ്കിൽ ഒരു ഡേറ്റ് ഉണ്ടല്ലേ. സോ അത് ആ ഡേറ്റ് എന്ന് പറയുന്നത് ആ ഡേറ്റിലാണ് അത് ഡ്രോ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അസംഷൻ. ചിലപ്പോൾ നമ്മൾ ഇന്നൊരു ചെക്ക് എഴുതാം, അല്ലെങ്കിൽ ഇന്നൊരു പ്രോമിസറി നോട്ട് നമുക്ക് തയ്യാറാക്കാം, അത് നമുക്ക് നാളത്തെ ഡേറ്റ് കൊടുക്കാം. പക്ഷെ ഡേറ്റ് കൊടുത്തിരിക്കുന്ന ഏതാണോ ആ ഡേറ്റിൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ അസംഷൻ. ദെൻ ടൈം ഓഫ് അക്സെപ്റ്റൻസ്. ഇപ്പൊ ചെക്ക് ആണെങ്കിൽ നമുക്ക് 3 മാസത്തിനുള്ളിൽ അത് എൻകാഷ് ചെയ്യണം. മെച്ചൂരിറ്റി പീരീഡ് 3 മന്ത്സ് ആണ്. അപ്പോ ആ 3-ാമത്തെ മാസമാകുന്ന ഡേറ്റിൽ ആണ് കൊടുത്തെങ്കിൽ കൂടി ഇറ്റ് ഈസ് അസ്യൂംഡ് ദാറ്റ് ഇറ്റ് വാസ് അക്സെപ്റ്റഡ് വിത്തിൻ എ റീസണബിൾ ടൈം ഓഫ് ഇറ്റ് ഡേറ്റ്. റീസണബിൾ ടൈമിൽ നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് മെച്ചൂരിറ്റി പീരീഡിന് മുന്നേ എന്നുള്ളതാണ് അതിന്റെ അസംഷൻ. ദെൻ ടൈം ഓഫ് ട്രാൻസ്ഫർ. Every transfer is presumed to have been made before its maturity. That is also another characteristic. അതായത് അതിന്റെ മെച്ചൂരിറ്റിക്ക് മുന്നേ അതിന്റെ ട്രാൻസ്ഫർ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഓർഡർ ഓഫ് എൻഡോഴ്സ്മെന്റ്. നമ്മൾ എൻഡോഴ്സ്മെന്റ്സ് പറഞ്ഞു. എൻഡോഴ്സ്മെന്റ്സ് പറഞ്ഞ ഹോൾഡറോ മേക്കറോ ഇതിന്റെ പുറകിൽ സൈൻ ചെയ്യുന്ന പ്രോസസ് ആണ് എൻഡോഴ്സ്മെന്റ് പറയുന്നത്. ആ ഓർഡർ ഓഫ് എൻഡോഴ്സ്മെന്റ് എങ്ങനെയാണോ അതിന്റെ ബാക്കിൽ കാണുന്നത് ആ ഓർഡറിലാണ് എന്നുള്ളതാണ് അസംഷൻ. ദെൻ സ്റ്റാമ്പ്. ബിൽ ഓഫ് എക്സ്ചേഞ്ചും പ്രോമിസറി നോട്ടും കൃത്യമായി സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടാവണം. അതിന്റെ എമൗണ്ട് അനുസരിച്ച് സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടാവണം. സോ ഇഫ് അല്ലെങ്കിൽ വെൻ അൻ ഇൻസ്ട്രുമെന്റ് ഹാസ് ബീൻ ലോസ്റ്റ് ഇറ്റ് ഈസ് പ്രസ്യൂംഡ് ദാറ്റ് ഇറ്റ് വാസ് ഡ്യൂലി സ്റ്റാമ്പ്ഡ്. ഡ്യൂലി സ്റ്റാമ്പ്ഡ് ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അസംഷൻ. ഹോൾഡർ പ്രസ്യൂംഡ് ടു ബി എ ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ്. ആരാണോ അതിന്റെ ഹോൾഡർ, ഇപ്പൊ നമ്മള് ട്രാൻസ്ഫർ ചെയ്ത് പോയി, ആരാണ് അതിന്റെ ഹോൾഡർ, ഇറ്റ് ഈസ് അസ്യൂം ദാറ്റ് ഹീസ് എ ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ് എന്നുള്ളതാണ്. ദെൻ നമ്മൾ കോർട്ടിനൊക്കെ ഇത് കേസ് ഫയൽ ചെയ്താൽ, കേസ് ഫയൽ ചെയ്ത് എപ്പോഴായിരിക്കും, ഡിസോണർ ആവുമ്പോഴായിരിക്കും. ഇതിൽ നിന്നുള്ള ക്യാഷ്, ഇതിനെ ക്യാഷ് ആയി കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിരിക്കും നമ്മൾ കേസ് കൊടുക്കുക. അങ്ങനെ കേസ് കൊടുക്കുമ്പോൾ കോർട്ട് അസ്യൂം ചെയ്യുന്നു ഇത് ഡിസോണറായി, ഡിസോണർ ആയിട്ടില്ല അല്ലെങ്കിൽ ഡിസോണർ അല്ല എന്ന് പ്രൂവ് ചെയ്യുന്നിടത്തോളം കാലം ഇത് ഡിസോണറായി തന്നെയാണ് കോർട്ട് വിശ്വസിക്കുന്നത്. അതാണ് അതിനെയാണ് ഫാക്ടായിട്ട് എടുക്കുന്നത്. സോ ദീസ് ആർ ദ ബേസിക് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്. A rough and ready test of negotiability in case of a bare instrument is that. Ungal question choichokam, can a good title be acquired through a fee? And the answer yes anengil, definitely that instrument is negotiable. Adu transferable aanu. Idu ingane kattondu poyal, ippo oru bill of exchange or promissory note or check o kattondu poya thanne adu endanu transferable aanu allengil transferred aanu ennu yes aanu answer engil, അതിന്റെ ഗുഡ് ടൈറ്റിൽ ആ പേഴ്സണെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ആൻസർ എങ്കിൽ ആ ഇൻസ്ട്രുമെന്റ് എന്താണ്, നെഗോഷ്യബിൾ ആണ് എന്നുള്ളതാണ് വാസ്തവം. ക്ലാസിഫിക്കേഷൻ ഓഫ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്. ഐ ഹാവ് ഓൾറെഡി ടോൾഡ് യു അബൌട്ട് വൺ ഓഫ് ദ ക്ലാസിഫിക്കേഷൻസ് ഓഫ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്. ബെയറർ ആൻഡ് ഓർഡർ ഇൻസ്ട്രുമെന്റ്. ബെയറർ ഇൻസ്ട്രുമെന്റ് ആർ ദോസ് ഇൻസ്ട്രുമെന്റ്സ് വിച്ച് ക്യാൻ ബി ട്രാൻസ്ഫേർഡ് ബൈ നിയർ ഡെലിവറി. എ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ഇസ് പേബിൾ ടു ഓർഡർ when it is expressed to be so payable, or when it is expressed to be payable to a particular person, or does not contain words prohibiting or restricting its transfer. Angana ulla cases nalla order instruments aayittu clearly mentioned that negotiable instrument that
it should be payable to a particular person. ഒരു പർട്ടിക്കുലർ പേഴ്സണെ കൊടുക്കണം എന്ന് ക്ലിയർ ആയിട്ട് ഓർഡർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ദോസ് ഇൻസ്ട്രുമെന്റ്സ് ആർ ഓർഡർ ഇൻസ്ട്രുമെന്റ്സ് ആർ. ഇനി അതൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. ബൈ മിയർ ഡെലിവറി വി ക്യാൻ ട്രാൻസ്ഫർ, ഇഫ് വി ക്യാൻ ട്രാൻസ്ഫർ എ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ടു വൺ പേഴ്സൺ ടു അനദർ പേഴ്സൺ, ദോസ് ഇൻസ്ട്രുമെന്റ്സ് ആർ കോൾഡ് ബെയറർ ഇൻസ്ട്രുമെന്റ്. സെക്കൻഡ് ക്ലാസിഫിക്കേഷൻ ഇസ് ദാറ്റ് ഇൻലാൻഡ് ആൻഡ് ഫോറിൻ ഇൻസ്ട്രുമെന്റ്. എന്തായിരിക്കും ഇൻലാൻഡ്? നമ്മൾ ഇന്ത്യ വെച്ചാണ് പറയുന്നതെങ്കിൽ എ പ്രോമിസറി നോട്ട്, ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഓർ എ ചെക്ക് ഡ്രോൺ ഓർ മെയ്ഡ് ഇൻ ഇന്ത്യ ആൻഡ് മെയ്ഡ് പേയബിൾ ഇൻ ഇന്ത്യ ഓർ ഡ്രോൺ അപ്പോൺ എനി പേഴ്സൺ റെസിഡന്റ് ഇൻ ഇന്ത്യ ഈസ് ഡീംഡ് ടു ബി ആൻ ഇൻലാൻഡ് ഇൻസ്ട്രുമെന്റ്. ഇന്ത്യയിലാണ് ഡ്രോ ചെയ്യുന്നത്, ഇന്ത്യ ഇന്ത്യൻ സിറ്റിസനാണ് അത് അതിന് വേണ്ടിയിട്ടാണ് ഡ്രോ ചെയ്യുന്നത്. അത് എന്താണ് അതിന്റെ പേ അല്ലെങ്കിൽ പേയ്മെന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലാണ് നടക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ ഇൻലാൻഡ് ഇൻസ്ട്രുമെന്റ്സ് എന്ന് പറയാം. ഇൻലാൻഡ് ഇൻസ്ട്രുമെന്റ്സ് അല്ലാത്തതെല്ലാം എന്തായിരിക്കും? ഫോറിൻ ഇൻസ്ട്രുമെന്റ്സ് ആയിരിക്കും. ഓക്കെ, അനദർ ക്ലാസിഫിക്കേഷൻ ഡിമാൻഡ് ആൻഡ് ടൈം ഇൻസ്ട്രുമെന്റ്. എ പ്രോമിസറി നോട്ട് ഓർ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഈസ് പേബിൾ ഓൺ ഡിമാൻഡ്, അത് നമുക്ക് ഡിമാൻഡ് ചെയ്യുമ്പോഴാണ് അത് പേ ചെയ്യുന്നത്. വെൻ ഇറ്റ് ഈസ് എക്സ്പ്രസ് ടു ബി പേബിൾ ഓൺ ഡിമാൻഡ് ഓർ എ സൈറ്റ് ഓർ ഓൺ പ്രസന്റ്മെന്റ് ഓർ വെൻ നോ ടൈം ഫോർ പേയ്മെന്റ് ഇസ് സ്പെസിഫൈഡ് ഇൻ ഇറ്റ്, ദോസ് ഇൻസ്ട്രുമെന്റ്സ് ആർ നോൺ ആസ് ഡിമാൻഡ് ഇൻസ്ട്രുമെന്റ്. ആ ഇൻസ്ട്രുമെന്റിൽ സ്പെസിഫിക് ഒരു ടൈം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അത് ഡിമാൻഡ് ചെയ്യുമ്പോൾ കൊടുത്തോളൂ, അല്ലെങ്കിൽ അത് പ്രസന്റ് ചെയ്യുമ്പോൾ കൊടുത്തോളൂ എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണെങ്കിൽ ഡിമാൻഡ് ഇൻസ്ട്രുമെന്റ് ആണ്. ബട്ട് ഇൻ കേസ് ഓഫ് ടൈം ഇൻസ്ട്രുമെന്റ് ദോസ് ആർ ദോ ടൈം ഇൻസ്ട്രുമെന്റ് ഇഫ് ഇറ്റ് ഈസ് സ്റ്റേറ്റഡ് ടു ബി പേബിൾ അറ്റ് എ ഫിക്സഡ് പീരീഡ് ആഫ്റ്റർ സ്റ്റേറ്റ് ഓർ അറ്റ് എ പീരീഡ് ഓർ അറ്റ് എ ഫിക്സഡ് പീരീഡ് ആഫ്റ്റർ സൈറ്റ് ഓർ ഓൺ ഓർ അറ്റ് എ ഫിക്സഡ് പീരീഡ് ആഫ്റ്റർ ആൻ ഇവന്റ് വിച്ച് ഈസ് സർട്ടൻ ടു ഹാപ്പൻ, ദോസ് ഇൻസ്ട്രുമെന്റ്സ് ആർ നോൺ ആസ് ടൈം ഇൻസ്ട്രുമെന്റ്. അതായത് ഒരു പെർട്ടിക്കുലർ ടൈം, ഒരു ഫിക്സഡ് ടൈം പറയുന്നു, അല്ലെങ്കിൽ ഇന്ന ഡേറ്റിന് ശേഷം പേയ്മെന്റ് നടത്തിക്കോളൂ, അതും ക്ലിയർ ആണ്, ഇന്ന ഡേറ്റിന് ശേഷമേ നടത്താൻ പറ്റുള്ളൂ. അല്ല എങ്കിൽ അതെന്താണ്, ഒരു പെർട്ടിക്കുലർ ഇവന്റ് ഹാപ്പൻ ചെയ്തതിന് ശേഷം നടത്തിക്കോളൂ എന്ന് പറയുന്ന ഇൻസ്ട്രുമെന്റ്സ് എല്ലാം ടൈം ഇൻസ്ട്രുമെന്റ്സ് ആണ്. ഓക്കെ, അനദർ ക്ലാസിഫിക്കേഷൻ ജെനുവിൻ ട്രേഡ് ബിൽ ആൻഡ് അക്കോമഡേഷൻ ബിൽ. ജെനുവിൻ ട്രേഡ് ബിൽ എന്ന് പറഞ്ഞാൽ this bill is drawn, endorsed or accepted for a consideration. അങ്ങനെ ഉള്ള ബില്ലൊക്കെ എന്താണ്? ജെനുവിൻ ട്രേഡ് ബില്ലാണ്. അതേസമയം അക്കോമഡേഷൻ ബില്ലുണ്ട്. അക്കോമഡേഷൻ ബില്ലാണെന്ന് പറഞ്ഞാൽ അക്കോമഡേഷൻ ബിൽ ആർ ദോസ് ബിൽ വിച്ച് ഈസ് ആക്ച്വലി സൈൻഡ് ഫോർ ബൈ എ പേഴ്സൺ ആക്ടിങ് ആസ് എ ഗ്യാരണ്ടർ, ഒരു ഗ്യാരണ്ടർ ആയിട്ട് നിന്നുകൊണ്ട് സൈൻ ചെയ്തിട്ടുള്ള ഒരു ബില്ലാണെങ്കിൽ അതിനെ നമ്മൾ അക്കോമഡേഷൻ ബില്ലാണ്. ഇനി എങ്ങാനും ആ ബില്ല് എന്തെങ്കിലും എൻകാഷ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ദിസ് അക്കോമഡേഷൻ പാർട്ടി ഈസ് ആക്ച്വലി ലയബിൾ ടു പേ ഫോർ ദ ബിൽ. സോ ദാറ്റ് ഈസ് ആൻ അക്കോമഡേഷൻ ബിൽ. അക്കോമഡേഷൻ ബിൽ അത് സൈൻ ചെയ്തിരിക്കുന്ന ഒരു ഗ്യാരണ്ടി നിന്നുകൊണ്ടാണ്. ഇനി എങ്ങാനും അത് എൻകാഷ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ദിസ് അക്കോമഡേഷൻ പാർട്ടി ഈസ് ലയബിൾ ടു പേ ഫോർ ദാറ്റ് ബിൽ. സോ ദോസ് ബിൽസ് ആർ നോൺ ആസ് അക്കോമഡേഷൻ ബിൽ. അനദർ ക്ലാസിഫിക്കേഷൻ ഈസ് ഫിക്റ്റീഷ്യസ് ബിൽ. Fictitious bill, when the name of the person, when the name of the drawer or the payee or both is fictitious, those bills are known as fictitious bill. For example, non-existing person yana mention cheyirikkunathu, allengil or pretended person yana mention cheyirikkunnengil, allengil the person other than the actual person intended by the parties, those bills are fictitious bill. Or actual person alla, or pretended person aanu. ഒരു നോൺ എക്സിസ്റ്റിംഗ് പേഴ്സന്റെ നെയിം ആണ് കൊടുത്തിരിക്കുന്നത്, ഒരു ഫേമിന്റെ നെയിം, ഒരു കമ്പനിയുടെ നെയിം, അതെല്ലാം എന്താണ്? ഫിക്റ്റീഷ്യസ് ബില്ലാണ്. ദെൻ അനദർ ക്ലാസിഫിക്കേഷൻ ഡോക്യുമെന്ററി ആൻഡ് ക്ലെയിം ബിൽ. സാധാരണ നമ്മൾ ഈ ബില്ലോ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഒക്കെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ അറ്റാച്ച്മെന്റ് ഉണ്ടോ, ഇൻവോയ്സോ അല്ലെങ്കിൽ ഇൻഷുറൻസ് പോളിസിക്ക് അറ്റാച്ച്മെന്റ് ആയിട്ടുണ്ടോ? അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ ഡോക്യുമെന്ററി ബില്ലാണ്, അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ലെങ്കിൽ അത് ക്ലെയിം ബില്ലോ ആണ്. ഓക്കെ, ദെൻ എസ്ക്രോ. വാട്ട് ഇസ് എസ്ക്രോ? When a negotiable instrument is delivered conditionally or for a special purpose as a collateral security or for safe custody only and not for the purpose of transferring absolutely property therein, it is called escrow. Or conditional or endana condition vechittana deliver edirikkunathu allengil or collateral security aayittana ee negotiable instrument make edirikkunathu അല്ലെങ്കിൽ ഈ പറയുന്ന നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റിൽ പറഞ്ഞിരിക്കുന്ന പ്രോപ്പർട്ടി ട്രാൻസ്ഫർ ചെയ്യാനല്ല എങ്കിൽ എന്താണ്? അത് എസ്ക്രോ ഇൻസ്ട്രുമെന്റ് ആണ്. അനദർ ക്ലാസിഫിക്കേഷൻ ഇസ് അംബിഗ്വസ് ഇൻസ്ട്രുമെന്റ്.
Ambiguous instrument means when an instrument owing to its faulty drafting may be interpreted either as a promissory note or a bill of exchange. നമുക്ക് അതിന്റെ ഡ്രാഫ്റ്റ് കൊണ്ട് നമുക്കറിയില്ല അത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആണ്, പക്ഷെ അത് പ്രോമിസറി നോട്ട് ആണോ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ആണോ എന്ന് നമുക്കറിയില്ല. അതിന്റെ വേർഡ്സ് കൊണ്ട് അതിന്റെ ടേംസ് കൊണ്ട് നമുക്കറിയില്ല. അങ്ങനെയുള്ള ഇൻസ്ട്രുമെന്റ്സ് ഒക്കെയാണ് അംബിഗ്വസ് ഇൻസ്ട്രുമെന്റ്. ഇവിടെ ഡ്രോയർ അല്ലെങ്കിൽ കോളർക്ക് തീരുമാനിക്കാം അതിനെ പ്രോമിസറി നോട്ട് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യണോ അതോ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യണം. ഒരു പ്രാവശ്യം ട്രീറ്റ് ചെയ്താൽ അത് അങ്ങനെ തന്നെയായിട്ടായിരിക്കും ട്രീറ്റ് ചെയ്യുന്നത്. സോ ഇറ്റ് ഇസ് നോട്ട് ക്ലിയർ വെതർ ഇറ്റ് ഇസ് എ പ്രോമിസറി നോട്ട് ഓർ വെതർ ഇറ്റ് ഇസ് എ ബിൽ ഓഫ് എക്സ്ചേഞ്ച്. ദോസ് ഇൻസ്ട്രുമെന്റ്സ് ആർ നോൺ ആസ് ദോസ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആർ നോൺ ആസ് ambiguous instruments. The last one is inchoate instruments. Inchoate means here these instruments are incomplete in some aspects. Chela aspect one is incomplete. Angane incomplete aaya instruments nammal inchoate instruments ennu parayum. So these are the classification of negotiable instruments. Types of negotiable instruments. There are two types of negotiable instruments. Instruments negotiable by statute and instruments negotiable by custom or usage. Instruments negotiable by statute എന്ന് പറഞ്ഞാൽ ലീഗലി ഈ ഇൻസ്ട്രുമെന്റ്സ് നമ്മൾ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് എന്നാണ് പറയുന്നത്. അക്കോർഡിംഗ് ടു സെക്ഷൻ 13 ഓഫ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് 1881, ഇറ്റ് ഇസ് ക്ലിയർലി ഡിഫൈൻഡ് ദാറ്റ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ഇസ് എ പ്രോമിസറി നോട്ട്, ഇറ്റ് ഇസ് എ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഓർ ഇറ്റ് ഇസ് എ ചെക്ക്. സോ ദീസ് ത്രീ ഇൻസ്ട്രുമെന്റ്സ് ആർ നോൺ ആസ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ബൈ സ്റ്റാറ്റ്യൂട്ട്. Okay, so this is the first type of negotiable instrument. And second one is instruments negotiable by custom or usage. And the usage kondo and the custom kondo adendana negotiable instruments aayittana ariyappadunathu. For example, railway receipts, bank drafts, pay orders, idellam negotiable instrument aanu. Nammal draft edukkarundalle chila course na application okke aayikkumbo draft koodi attach cheythu aayikkan parayum. ഡ്രാഫ്റ്റിനോട് ബാങ്കിൽ പോയി എടുക്കും അല്ലേ, അതെല്ലാം ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആണ്. ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതിന്റെ മോണിറ്ററി വാല്യൂ ട്രാൻസ്ഫർ ചെയ്യുന്നു എന്നുള്ളതാണ്. സോ ദോസ് ഇൻസ്ട്രുമെന്റ്സ് ആർ ഓൾസോ നോൺ ആസ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ്. സോ ഇൻസ്ട്രുമെന്റ്സ് നെഗോഷ്യബിൾ ബൈ കസ്റ്റം ഓർ യൂസേജ് അങ്ങനെയും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. There are two types of negotiable instruments. Instruments negotiable by statute and instruments negotiable by custom or usage. It is clearly, you should have to understand the three legal negotiable instruments are promissory note, bill of exchange and check. Section 13 in Amal Parnu, negotiable instrument is a promissory note. Okay. So what is a promissory note? According to Section 4 of the Negotiable Instruments Act, a promissory note is an instrument in writing. Instrument in writing. എഴുതപ്പെട്ടിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ്. എഴുതപ്പെടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ പ്രിന്റഡ് ഫോമിലാകാം, അല്ലെങ്കിൽ ഇങ്ക് കൊണ്ടാകാം, പെൻസിൽ കൊണ്ടാകാം. പെൻസിൽ കൊണ്ടാകാം എന്ന് പറഞ്ഞാൽ പെൻസിൽ നമ്മൾ പൊതുവെ അക്സെപ്റ്റ് ചെയ്യാറില്ല, പക്ഷേ പെൻസിൽ കൊണ്ട് എഴുതിയാലും അത് വാലിഡ് ആണ്. അത് നമ്മൾ ലീഗലായിട്ടൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് വാലിഡ് ഇൻസ്ട്രുമെന്റ് തന്നെയാണ്. പക്ഷെ പെൻസിൽ നമുക്ക് പെട്ടെന്ന് ഇറേസ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് അതിന്റെ ഇറേസ് ചെയ്ത് അത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് പല സ്ഥലത്തും അത് അക്സെപ്റ്റ് ചെയ്യാതെ നമ്മൾ ആ മേക്കറോട് തന്നെ പറയും എന്താണ് ഇങ്ക് കൊണ്ടും തയ്യാറാക്കൂ എന്ന് പറയാറുണ്ട്. പക്ഷെ പെൻസിൽ കൊണ്ട് ഉണ്ടാക്കിയാൽ പോലും അത് പ്രോമിസറി നോട്ട് ആണ്. സോ എ പ്രോമിസറി നോട്ട് ഇസ് എൻ ഇൻസ്ട്രുമെന്റ് ഇൻ റൈറ്റിംഗ്. നോട്ട് ബീങ് എ ബാങ്ക് നോട്ട് ഓർ എ കറൻസി നോട്ട്. ഒരു ബാങ്ക് നോട്ടോ കറൻസി നോട്ടോ അല്ല. നമുക്കറിയാം കറൻസി നോട്ട്, നിങ്ങൾ ഒരു കറൻസി നോട്ട് എടുത്ത് നോക്കി, 2000 rupees 1000 rupees ₹500 ഒക്കെ ഒരു കറൻസി നോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതില് ഒരു പ്രോമിസ് കൊടുത്തിരിക്കുകയാണ്. ആരാണ് പ്രോമിസ് കൊടുത്തിരിക്കുന്നത്? ഗവർണർ. ഐ പ്രോമിസ് ടു പേ ദ ബെയറർ ദ സം ഓഫ് ₹500. ഐ പ്രോമിസ് ടു പേ ദ ബെയറർ ദ സം ഓഫ് ₹2000. ഐ പ്രോമിസ് ടു പേ ദ ബെയറർ സം ഓഫ് ₹100 എന്നൊക്കെ പറയുന്നു. ഇറ്റ്സ് എ പ്രോമിസ്. പ്രോമിസറി നോട്ട് ആണോ അത്? അല്ല. ബിക്കോസ് പ്രോമിസറി നോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ബാങ്ക് നോട്ടോ കറൻസി നോട്ടോ അല്ല. പക്ഷേ ആ പ്രോമിസറി നോട്ടിൽ എന്തുണ്ട്? കണ്ടെയ്നിങ് ആൻഡ് അൺകണ്ടീഷണൽ അണ്ടർടേക്കിംഗ്, അൺകണ്ടീഷണൽ പ്രോമിസ്. ഒരു പ്രോമിസ് ഉണ്ട് അവിടെ, സൈൻഡ് ബൈ ദ മേക്കർ. ആരാണോ അത് തയ്യാറാക്കിയത് ആ പേഴ്സണൽ സിഗ്നേച്ചർ അവിടെ വേണം. കൂടാതെ എന്തായാലും പറഞ്ഞിരിക്കുന്ന അറിയോ, ടു പേ എ സെറ്റൻ സം ഓഫ് മണി ഓൺലി ടു ഓർ ടു ഓർഡർ ഓഫ് എ സെറ്റൻ പേഴ്സൺ ഓർ ടു ദ ബെയറർ ഓഫ് ദ ഇൻസ്ട്രുമെന്റ്. ഞാൻ
ഇത്ര തുക ഇത്ര എമൗണ്ട് ഇന്ന പേഴ്സണ് അല്ലെങ്കിൽ ആരാണോ ഈ ഇൻസ്ട്രുമെന്റ് കൊണ്ടുവരുന്നത് ആ പേഴ്സൺ ഞാൻ കൊടുത്തോളാം എന്ന് ഞാൻ പറയുന്ന ഒരു പ്രോമിസാണ് പ്രോമിസറി നോട്ടിൽ എഴുതി തയ്യാറാക്കുന്നത്. സോ എ പ്രോമിസറി നോട്ട് ഈസ് ആൻ ഇൻസ്ട്രുമെന്റ് ഇൻ റൈറ്റിംഗ് കണ്ടെയ്നിങ് ആൻ അൺകണ്ടീഷണൽ അണ്ടർടേക്കിംഗ് സൈൻഡ് ബൈ ദ മേക്കർ ടു പേ എ സർട്ടൻ സം ഓഫ് മണി ഓൺലി ടു ഓർ ടു ഓർഡർ ഓഫ് എ സർട്ടൻ പേഴ്സൺ or to the bearer of the instrument. That means to pay a certain sum of money to a certain person or to the bearer of the instrument. Particular person or allengil bearer aarana instrument kondu varunathu aa person kodutholla ennu parayunna oru promise oru unconditional aayittulla oru promise. Unconditional means oru condition onnum illa enikku inna thandal njan tharam inna sambhavichal njan tharam angana onnum parayunnilla unconditional undertaking aanu unconditional promise aanu. So a promissory note is an instrument in writing containing an unconditional undertaking signed by the maker to pay a certain sum of money only to or to order of a certain sum of certain person or to the bearer of the instrument. This is what defined by negotiable instruments act according to section 4 as the promissory note is all about. Okay. Who are the parties involved in promissory note? Maker and the payee. There are two parties involved in promissory note. First person is maker, second person is payee. Maker is the person who makes the promissory note. Promissory note aara tayyaraakkunnathu aa person aanu promissory note ennu parayunnathu. Allengil aa person aanu promise cheyyunnu. He is the person who promises to pay. That person is known as maker. The second person is payee. Actually, the maker is promised to pay a certain sum of money to a certain person. That certain person, that person to whom the payment is to be made by the maker is known as payee. Okay, so there are two parties, maker and the payee. Aarkano panam kodukkunnathu. Aa panam sweekarikkunna aalu payee aanu. Aarana kodukkunnathu? Maker aanu. Allengil buyer aanu. Buyer aanu parayan kaaranam. For example, if A sells some products to B. A seller ആണ് B buyer ആണ്. Buyer അല്ലേ സെല്ലർക്ക് പണം കൊടുക്കേണ്ടത്. സോ ആരാണ് പ്രോമിസ് ചെയ്യേണ്ടത് പണം ഞാൻ തന്നോളാം എന്ന് പറയുന്നത്? ബയർ ആണ്. സോ ബയർ ഈസ് എ ഡെറ്റർ. സോ ബയർ ഈസ് എ പേഴ്സൺ, ഡെറ്റർ ഈസ് എ പേഴ്സൺ ഹൂ ആക്ച്വലി മേക്സ് ദ പ്രോമിസറി നോട്ട്. ഹൂ ആക്ച്വലി പ്രോമിസസ് ടു പേ സം സം ഓഫ് മണി ടു ദ സെല്ലർ. സോ ഡെറ്റർ ഈസ് ദ പേഴ്സൺ ഹൂ മേക്സ് ദ പ്രോമിസറി നോട്ട്. ഡെറ്റർ ഈസ് എ മേക്കർ ഓഫ് ദ പ്രോമിസറി നോട്ട്. ഓക്കേ. ഈ സാധാരണ പ്രോമിസറി നോട്ടിൽ ചില വേർഡിങ്സ് ഉണ്ട്. അതിൽ നിന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് പ്രോമിസറി നോട്ട് ആണോ അതോ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ആണോ എന്നുള്ള കാര്യം. ഐ പ്രോമിസ് ടു പേ ബി ഓർ ഓർഡർ റുപ്പീസ് 500. ഐ പ്രോമിസ് ഞാൻ പ്രോമിസ് ചെയ്യാണ്. സോ ഇറ്റ് ഇസ് എ പ്രോമിസറി നോട്ട്. അനദർ ടേംസ് യൂസ് ഇൻ ഐ അക്നോളജ് മൈസെൽഫ് ടു ബി ഇൻഡെറ്റഡ് ടു ഡെറ്റ് ഇൻഡെറ്റഡ് ടു ബി ഇൻ റുപ്പീസ് 1000 ടു ബി പെയ്ഡ് ഓൺ ഡിമാൻഡ് ഫോർ വാല്യൂ റിസീവ്ഡ്. ഐ അക്നോളജ് മൈസെൽഫ് അവിടെ പ്രോമിസ് ചെയ്യാണ്. ഐ അക്നോളജ് മൈസെൽഫ് ടു ബി ഇൻഡെറ്റഡ് ടു ബി. പ്രത്യേകം പ്രോമിസ് ചെയ്യുന്ന ടേംസ് ആയതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് പ്രോമിസറി നോട്ട് എന്ന് പറയാം. സോ ദ സം ഓഫ് ദ എക്സാമ്പിൾസ് യു ഷുഡ് ഹാവ് സീൻ ഇൻ പ്രോമിസറി നോട്ട്. ഇതൊരു പ്രോമിസറി നോട്ടാണ്. അതിൽ വേർഡിങ്സ് ഉണ്ടോ? ഓൺ ഡിമാൻഡ് വി പ്രോമിസ് ടു പേ. വി പ്രോമിസ് ടു പേ. ദിസ് ഇസ് എ പ്രോമിസറി നോട്ട്. സ്പെസിഫിക് എമൗണ്ട് ആണ്. സർട്ടൻ എമൗണ്ട് ആണ്. റുപ്പീസ് 20,000. കൃത്യമായിട്ട് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് പറയുന്നുണ്ട്. ആരാണ് മേക്കർ ആ പേഴ്സൺ അത് സിഗ്നേച്ചർ നടത്തിയിട്ടുണ്ട്. ദെൻ ഡ്യൂലി സ്റ്റാമ്പ്ഡ് ആണ്. 20,000 റുപ്പീസ് എത്ര സ്റ്റാമ്പ് ആണോ വേണ്ടത് അത്രയും സ്റ്റാമ്പ് ഒട്ടിച്ച് സീൽ ചെയ്തിട്ടുണ്ടാവണം പ്രോമിസറി നോട്ടിൽ. സോ ദിസ് ഈസ് ആൻ എക്സാമ്പിൾ ഓഫ് പ്രോമിസറി നോട്ട്. വാട്ട് ആർ ദ എസെൻഷ്യൽ എലമെന്റ്സ് ഓഫ് പ്രോമിസറി നോട്ട്? ദ ഫസ്റ്റ് വൺ ഇസ് ഇൻ റൈറ്റിംഗ്. വി ഹാവ് ഓൾറെഡി ടോൾഡ് യു we have already discussed about in writing that the instrument should be in writing kṛtyamāyiṭa written āyirikkaṇam adu printed form āyikkam typewritten form āyikkam ingil āyikkam pencil āyikkam ingane vaṇangilu and it is a promise to pay adu endendāvaṇam promise āyikkaṇam njan pay cheyidōḷam enna promise āyikkaṇam promissory note il undāvunnathu and it should be definite and unconditional adu definite āyikkaṇam unconditional āyikkaṇam അൺസേർട്ടൺ ആണെങ്കിൽ അത് ഇൻവാലിഡ് ആണ്. അൺകണ്ടീഷണൽ ആയിരിക്കണം. കണ്ടീഷണൽ ആണെങ്കിലോ അപ്പോഴും ഇൻവാലിഡ് ആണ്. സോ അൺസേർട്ടൺ അല്ലെങ്കിൽ കണ്ടീഷണൽ ആയാൽ അത് ഇൻവാലിഡ് ഇൻസ്ട്രുമെന്റ് ആവും. അതിന് പ്രോമിസറി നോട്ട് ആവണമെങ്കിൽ ഇറ്റ് ഷുഡ് ബി സർട്ടൺ ആൻഡ് അൺകണ്ടീഷണൽ.
ഇന്ന സംഭവം നടന്നാൽ ഞാൻ പേ ചെയ്തോളാം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ അതൊരിക്കലും ഒരു പ്രോമിസറി നോട്ട് അല്ല. ദെൻ ഇറ്റ് ഷുഡ് ബി സൈൻഡ് ബൈ ദ മേക്കർ. ആരാ മേക്കർ? ബയർ, അല്ലെങ്കിൽ ഡെറ്റർ ആണ് മേക്കർ, അല്ലെ? ആ ബയർ അതെന്ത് ചെയ്യണം? അത് കൃത്യമായിട്ട് സൈൻ ചെയ്തിട്ടുണ്ടാവണം. സർട്ടേൺ പാർട്ടി ആരാണ് മേക്കർ, ആരാണ് പേയിങ്, കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടാവണം. കൂടാതെ സം ഓഫ് ഇത്ര രൂപ സർട്ടേൺ ആയിരിക്കണം. സർട്ടേൺ സം ഓഫ് മണി, ഇറ്റ് ഷുഡ് ബി ക്ലിയർലി മെൻഷൻ ദാറ്റ് ദിസ് മച്ച് എമൗണ്ട് ക്യാൻ ബി ട്രാൻസ്ഫേർഡ് ടു, അല്ലെങ്കിൽ പ്രോമിസസ് ടു പേ ദിസ് മച്ച് ഓഫ് എമൗണ്ട് ടു ദാറ്റ് പേഴ്സൺ എന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. ദെൻ ഇറ്റ് ഈസ് എ പ്രോമിസ് ടു പേ മണി ഓൺലി, പണം തരാമെന്നുള്ള പ്രോമിസ് ആയിരിക്കണം പ്രോമിസറി നോട്ടിൽ. അതുകൊണ്ടാണ് ബാങ്ക് നോട്ടും കറൻസി നോട്ടും പ്രോമിസറി നോട്ട് അല്ലാതാകുന്നത്. ബിക്കോസ് കറൻസി നോട്ടും അതേപോലെ ബാങ്ക് നോട്ടും അത് ക്യാഷ് തന്നെയാണ്, മണി തന്നെയാണ്. അതുകൊണ്ടാണ് ബാങ്ക് നോട്ടും കറൻസി നോട്ടും ഒരിക്കലും ഒരു പ്രോമിസറി നോട്ട് അല്ല. കറൻസി നോട്ട് നമുക്ക് നോക്കിയാൽ അറിയാം, ഐ പ്രോമിസ് ടു പേ ദ ബെയറർ എന്ന് കൃത്യമായിട്ട് ഐ പ്രോമിസ് ചെയ്ത് പറയുന്നുണ്ട് ഗവർണർ. പക്ഷെ അത് പ്രോമിസറി നോട്ട് അല്ല, കാര്യം അത് ക്യാഷിന് ഈക്വലും തന്നെയാണ്. പക്ഷെ പ്രോമിസറി നോട്ടിൽ പറയുന്നു ഈ ക്യാഷ് ഞാൻ തരാം, കറൻസി ഞാൻ ഇത്ര തരാം എന്ന് പറയുന്ന ഇൻസ്ട്രുമെന്റ്സ് ആയതുകൊണ്ടാണ് അതിനെ പ്രോമിസറി നോട്ട് എന്ന് പറയുന്നത്. ദെൻ ഫോർമാലിറ്റീസ് ലൈക്ക് നമ്പർ, ഡേറ്റ്, പ്ലേസ് എക്സെട്ര, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ടാവും. ഇറ്റ് ഈസ് നോട്ട് എസെൻഷ്യൽ, ബട്ട് ഇറ്റ് ഈസ് ഓൾറെഡി സ്റ്റേറ്റഡ്, ഇറ്റ് ഷുഡ് ഹാവ് ഓൾറെഡി സ്റ്റേറ്റഡ് ഇൻ ദാറ്റ് പ്രോമിസറി നോട്ട്. ദെൻ പേബിൾ ഓൺ ഡിമാൻഡ് ഓർ ആഫ്റ്റർ എ ഡെഫിനിറ്റ് പീരീഡ് ഓഫ് ടൈം, ഒരു പെർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഡിമാൻഡ് എപ്പോ ഡിമാൻഡ് ചെയ്താലും കൊടുത്തോളാം എന്ന് ഉള്ള ഇൻസ്ട്രുമെന്റ്സ് ഒക്കെയാണ് പ്രോമിസറി നോട്ട് എന്ന് പറയുന്നത്. സോ ദീസ് ആർ ദ എസെൻഷ്യൽ എലമെന്റ്സ് ഓഫ് പ്രോമിസറി നോട്ട്. ഫോർ എക്സാമ്പിൾ, ഇഫ് എ സെല്ലർ എ സെൽസ് ഗുഡ്സ് ടു ബി, ഹിയർ എ ഇസ് ദ സെല്ലർ ആൻഡ് ബി ഇസ് ദ ബയർ. ആൻഡ് ബയർ ആണ് ആർക്ക് പണം കൊടുക്കേണ്ടത്? സെല്ലറായ എക്ക് കൊടുക്കേണ്ടത്. സോ ആരാണ് പ്രോമിസ് ചെയ്യേണ്ടത്? ബയറാണ് പ്രോമിസ് ചെയ്യേണ്ടത്. ഡെറ്റർ ആണ് ബയർ, അല്ലെ? So, B is a debtor. He draws a promissory note stating that I will pay. I promises to pay a certain sum of money to A or order and gives that instrument to A. And that instrument is also given. Seller to give. So, if you promise sign cheythu tayyaraakkunnathu buyer aanu allengil debtor aanu, that instrument aarku kodukkanam? Seller ku kodukkanam. So, this is promissory note. I hope you have got an idea about what negotiable instrument, what are the characteristics of negotiable instrument, which are the classification of negotiable instrument, what is a promissory note, what are the essential characteristics of what are the essential elements of a promissory note, and who all are the parties involved in promissory note. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, so thank you.